ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഗ്രീൻ മസാല ഗ്രിൽഡ് ചിക്കൻ എന്ന റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇത് നന്നായി കഴുകി വാര വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 1,800 അത് നമ്മൾ രണ്ടായി മുറിച്ചിട്ടുണ്ട്, 2 പീസായിട്ട്. ഇനി നമുക്ക് നന്നായിട്ടത് വരഞ്ഞു കൊടുക്കാം. നന്നായി വരഞ്ഞു കൊടുക്കുക, എന്നാലാണ് അതുമേ നമ്മളുണ്ടാക്കുന്ന മസാല അതിലോട്ട് പിടിക്കുള്ളൂ. വരഞ്ഞു കൊടുക്കുമ്പോൾ മുറിഞ്ഞു പോകരുത്, എന്നാലും അത്യാവശ്യം പറ്റുന്ന പോലെ വരയാം. അത് നന്നായി മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഇതിനാവശ്യമായ ഗ്രീൻ മസാല തയ്യാറാക്കിയെടുക്കാം. അതിനു വേണ്ടി പുതിനയിലയും മല്ലിയിലയുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. മല്ലിയില കൂടുതൽ എടുത്തിട്ടുണ്ട് ഇതിലോട്ട്. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് അത് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതിലോട്ട് ആവശ്യമായത് 15 പച്ചമുളക്, 20 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി. ഇതെല്ലാം നമ്മൾ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായി അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നല്ല പേസ്റ്റാക്കി തന്നെ അരച്ചെടുക്കണം. നമ്മൾ ഇഞ്ചി അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്, നന്നായി അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനോടൊപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്. ഇത് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു ബൗളിലോട്ട് മാറ്റുകയാണ്. ഇനി നമ്മൾക്ക് ഇതിലോട്ട് കുറച്ച് മസാലകൾ ആഡ് ചെയ്യാനുണ്ട്. 1 സ്പൂൺ മുളക് പൊടി, പിന്നെ നമ്മൾ ഗരം മസാലയാണ് അടുത്തതായി ചേർക്കുന്നത്. അതൊരു 1/2 സ്പൂണാണ് ചേർക്കുന്നത്. അര സ്പൂൺ ഗരം മസാല ചേർത്തിട്ടുണ്ട്. അടുത്തതായി ചാറ്റ് മസാലയാണ് നമ്മളിതിലേക്ക് യൂസ് ചെയ്യുന്നത്. അതും 1/2 സ്പൂൺ തന്നെയാണ് നമ്മളിതിലോട്ട് ആഡ് ചെയ്യുന്നത്. അടുത്തതായി മല്ലിപ്പൊടിയാണ്. അത് 1/2 സ്പൂൺ ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി 1/4 സ്പൂൺ. ഇനി ഇതിലോട്ട് ആവശ്യമുള്ളത് ലെമൺ ജ്യൂസാണ്. നമ്മളിതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ വരെയാണ് ലെമൺ ജ്യൂസ് ആഡ് ചെയ്യുന്നത്. അത് ചിക്കൻ നന്നായി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഒന്നെങ്കിൽ ലെമൺ ജ്യൂസ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ തൈര് യൂസ് ചെയ്യാം. തൈര് യൂസ് ചെയ്യുമ്പോൾ പുളിയില്ലാത്ത തൈര് നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ്, അതാണ് നമ്മൾ ഈ മസാലയോട്ട് ആഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി തന്നെ മിക്സ് ചെയ്യുക, ഉപ്പ് എല്ലാ ഭാഗത്തേക്ക് എത്തണം. ഇനി നമുക്ക് ആ മിക്സ് ചെയ്തെടുത്ത അരപ്പ് ചിക്കനിലോട്ട് നന്നായി തേച്ച് പിടിപ്പിക്കാം. കൈകൊണ്ട് തന്നെ നന്നായി തേച്ച് പിടിപ്പിക്കുക. ആ വരഞ്ഞിലെ ഉള്ളിലോട്ടൊക്കെ നന്നായി മസാല കയറണം. നന്നായി അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ മസാല എത്തുന്ന രീതിയിൽ വേണം നമ്മൾ മസാല തേച്ച് പിടിപ്പിക്കാൻ. സമയമെടുത്ത് തന്നെ ചെയ്യുക. ഇപ്പോൾ നമ്മളിത് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മളത് ഫ്രിഡ്ജിലോട്ട് മാറ്റുകയാണ്. ഒരു 2 മണിക്കൂർ വരെ നമ്മൾ ഫ്രീസറിൽ വെക്കുകയാണ്. ഇതേ മസാല നമ്മൾ എടുത്തിട്ടുണ്ട് 2 മണിക്കൂറിന് ശേഷം. ഇനി അതിലോട്ട് ലെമൺ ജ്യൂസും നെയ്യുമാണ് നമ്മളിതിലോട്ട് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. 1 ലെമൺ ജ്യൂസും പിന്നെ 2 ടേബിൾ സ്പൂൺ നെയ്യും ഓയിലും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഗ്രിൽ സെറ്റപ്പിലോട്ട് ആ ചിക്കൻ മാറ്റാം. നമ്മളിതിലോട്ട് വയ്ക്കാൻ ഈസിയായ രീതിയിലാണ് നമ്മൾ ചിക്കൻ 2 പീസാക്കി മുറിച്ചെടുത്തത്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഗ്രില്ലോട്ട് വയ്ക്കാൻ പറ്റും, ഒരുമിച്ച് തന്നെ. അപ്പം നമ്മൾ ചിക്കൻ ഗ്രില്ലിലോട്ട് മാറ്റിയിട്ടുണ്ട്.
നമ്മളിത് ഗ്രില്ല് ചെയ്തെടുത്ത ചാർക്കോൾ നന്നായി കത്തിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലോട്ട് ഇതേ ചിക്കൻ വെച്ച് കൊടുത്തിട്ട് നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ചീശെ. അങ്ങനെ ഓരോ ഭാഗവും നമ്മൾ ഗ്രില്ല് ചെയ്തെടുക്കുകയാണ്. നമ്മൾ നേരത്തെ കാണിച്ച ലെമൺ ജ്യൂസും നെയ്യും അതുപോലെ തന്നെ ഓയിലും മിക്സ് ആയിട്ടുള്ളത് കൂടിയിട്ടാണ് നമ്മൾ ഗ്രില്ല് ചെയ്തെടുക്കുന്നത് ചിക്കൻ. അങ്ങനെ നമ്മുടെ ഗ്രീൻ മസാല ഗ്രിൽഡ് ചിക്കൻ തയ്യാറായിട്ടുണ്ട്. നമ്മളിതേ ഒരു പാത്രത്തിലോട്ട് അത് മാറ്റുകയാണ്. നല്ല ചൂടുണ്ട്. അങ്ങനെ നമ്മുടെ ഗ്രീൻ മസാല ഗ്രിൽഡ് ചിക്കൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതും മൈനോസും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഈ റെസിപ്പി നിങ്ങളുടെ ഫ്രണ്ട്സിലും റിലേറ്റീവ്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായി വരുമെന്ന പ്രതീക്ഷയോടു കൂടി ഇൻഷാ അല്ലാഹ് വൈൻഡപ്പ് ചെയ്യാണ്.